ഹായ് ഫ്രണ്ട്സ്, ഫസി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഐറ്റം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കണം, എങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ പഴം വെച്ചിട്ടും ഈത്തപ്പഴം വെച്ചിട്ടും പല ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ പൊരികൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് നമുക്കൊരു ചക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയാലോ? ഇന്ന് നമുക്ക് ചക്ക വെച്ചിട്ട് ഒരു ചക്കപ്പൊരി ഉണ്ടാക്കിയാലോ? വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പഴംപൊരിക്ക് എങ്ങനെയാണോ മാവ് മിക്സാക്കി എടുക്കുന്നത് അതുപോലെ ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ പഴംപൊരിക്ക് മാവ് ഉണ്ടാക്കുക. അപ്പം ഞാനിവിടെ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞതിലേക്ക് ഒരു അരക്കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക. അതിന് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അപ്പം നന്നായിട്ട് പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ടാണ്. ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിവിടെ നമ്മൾ കുരുവൊക്കെ കളഞ്ഞെടുത്ത ചക്കയാണ് കേട്ടോ. ഇനി നമ്മൾ സാധാരണ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ മാവിൽ മുക്കിയിട്ട് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ചക്കപ്പൊരി. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ചക്ക സീസണിലൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ചക്കയൊക്കെ ഉണ്ടാകുന്നതാണല്ലോ. വൈകുന്നേരമൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ ചായക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെൽ ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി റെസിപ്പി ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചക്കപ്പൊരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഇതും കൂടെ ഇതുപോലെ പൊരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം നമ്മുടെ അപ്പം നന്നായിട്ട് പൊങ്ങി നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചക്കപ്പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ടൈമും മതി നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.